الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد، واحد في أسمائه، واحد في صفاته، واحد في ذاته، واحد في أفعاله، ليس كمثله شيء، وهو السميع البصير. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون، أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. إن الذين يتلون كتاب الله وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية يرجون تجارة لن تبور. اتقوا الله عباد الله، أوصيكم وإياي بتقوى الله. ബഹുമാന്യരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വസിയത്ത് ചെയ്യുക. അർഹമർ റഹീമിനായ റബ്ബുൽ ഇസ്സത്ത് നാം ഓരോരുത്തർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിന്റെ കലാമാണ്. അത് പാരായണം ചെയ്യുന്നത് ഒരു ഇബാദത്ത് കൂടിയാണ്. വിശുദ്ധ ഖുർആനിന്റെ തിലാവത്തും ഖിറാഅത്തും ഇബാദത്താണ്. മാത്രമല്ല, അത് വിശുദ്ധ ഖുർആനിനോടുള്ള നമ്മുടെ ഹക്കിൽപ്പെട്ടതാണ്, ബാധ്യതയിൽപ്പെട്ടതുമാണ്. വിശുദ്ധ ഖുർആനും ഇതര വചനങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പരിചയമുള്ളതാണ്. മറ്റു വചനങ്ങളെക്കാൾ അതിനുള്ള ശ്രേഷ്ഠത സൃഷ്ടികളെക്കാൾ അള്ളാഹുവിന്റെ ശ്രേഷ്ഠത പോലെയാണ്. ലോകത്തുള്ള മറ്റു വചനങ്ങളെക്കാൾ വിശുദ്ധ ഖുർആനിന്റെ ശ്രേഷ്ഠത സൃഷ്ടികളെക്കാൾ അള്ളാഹുവിന്റെ ശ്രേഷ്ഠത പോലെയാണ്. സുബ്ഹാനക്കയ അളീം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ നാവ് ഉച്ചരിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വിശുദ്ധ ഖുർആനിന്റെ തിലാവത്താണ്, ഖിറാഅത്ത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ധാരാളം പ്രതിഫലങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിരന്തരമായി അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുന്നവർ പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. അവർ ആദരണീയരുടെ കൂട്ടത്തിലാണ്. അൻ അബു ഉമാമത്ത് റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇഖ്റഉൽ ഖുർആൻ ഇഖ്റഉൽ ഖുർആൻ فانه ياتي يوم القيامه شفيعا لاصحابه صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു എന്ന് അബൂ ഉമാമ, ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ 804-ാമത്തെ നമ്പറിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്താണ് നബി പറയുന്നത്? നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ ഓതുക. നിശ്ചയമായും ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക്, വിശുദ്ധ ഖുർആൻ ഓതുന്നവർക്ക് ഖിയാമത്ത് നാളിൽ ആ ഖുർആൻ ശഫാഅത്തുമായി, ശുപാർശകനായി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിന്റെ തിലാവത്ത് ഒരിക്കലും നഷ്ടം സംഭവിക്കാത്തൊരു കച്ചവടമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം, സദഖ എന്നിവ പോലെ സൽക്കർമ്മങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രധാന ഇബാദത്താണ്, പ്രധാന കർമ്മമാണ് വിശുദ്ധ ഖുർആനിന്റെ തിലാവത്തും ഖിറാഅത്തും, അള്ളാഹുവിന്റെ ഖുർആനിന്റെ പാരായണം. നോക്കൂ, നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ 35-ാമത്തെ അധ്യായം സൂറത്ത് ഫാത്തിറിന്റെ 29-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞെന്താ? ان الذين يتلون كتاب الله واقاموا الصلاه وانفقوا مما رزقناهم سرا وعلانيه
ഇർജൂന തിജാറത്തല്ലാത്തബൂർ. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുകയും നിസ്കാരം മുറ പോലെ നിർവഹിക്കുകയും നാം അവർക്ക് കൊടുത്തിട്ടുള്ളതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവരാരോ അവർ ആശിക്കുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത് ഒരിക്കലും നഷ്ടം സംഭവിക്കാത്തൊരു കച്ചവടമാകുന്നു എന്ന് റബ്ബുൽ ഇസ്സത്ത് പറയുന്നു. ഈ കൂട്ടത്തിൽ മൂന്ന് ഇബാദത്തുകളെയാണ് അല്ലാഹു തആല എണ്ണിയത്. അതിൽ ഒന്നാമത്തത് എന്താണ്? ഖൗലുഹു തആല ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും എന്ന് പറഞ്ഞാൽ യഅനി ഖറഉ അൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ ഖിറാഅത്ത്. വിശുദ്ധ ഖുർആനിന്റെ ഖിറാഅത്ത്, ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ വായന എന്ന് പറയും, വായിക്കുക. ഈ പാരായണം എന്ന് പറയുന്നിടത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പൂർവികർ പാരായണം എന്ന് പറയുന്നിടത്ത് നമ്മളിന്ന് വായിക്കുന്നത് പോലുള്ള കേവലം ഒരു പാരായണം മാത്രമല്ല, അതിന്റെ മഅാനി അറിഞ്ഞുകൊണ്ടുള്ള പാരായണമായിരുന്നു. അല്ലാഹു അക്ബർ കബീർ. എന്നാൽ മഅാനി അറിയാത്ത ഒരാൾ, അതിന്റെ ആശയം അറിയാത്ത ഒരാൾ, തജ്വീദ് മാത്രം, നിയമങ്ങൾ മാത്രം മനസ്സിലാക്കി ഓതുന്ന ഒരാൾക്ക് പ്രതിഫലമില്ലേ? പ്രതിഫലമുണ്ട്. അത് വിശുദ്ധ ഖുർആനിന്റെ മാത്രം പ്രത്യേകതകളിൽപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിന്റെ അർത്ഥമറിയാത്ത ഒരാൾ വിശുദ്ധ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ അയാൾക്കും പ്രതിഫലമുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ പൂർവികർ വിശുദ്ധ ഖുർആൻ ഓതിയിരുന്നത് അതിന്റെ ആശയം മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു. ആ വ്യത്യാസം നമ്മൾ ഉൾക്കൊള്ളണം. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആലഹു ഇല്ലെന്ന് قال رسول الله صلى الله عليه وسلم من قرأ حرفا من كتاب الله فله به حسنة والحسنة بعشر أمثالها لا أقول ألف لام ميم حرف ولكن ألف حرف ولام حرف وميم حرف صلى الله عليه وسلم قرآن لأوراكشر വിശുദ്ധ ഖുർആനിലെ ഒരക്ഷരം ആരെങ്കിലും പാരായണം ചെയ്യുന്ന പക്ഷം അവന് നന്മ ലഭിക്കും. എത്രയാണ് നന്മ? ഏതൊരു നന്മക്കും പത്തിരട്ടിയാണ് പ്രതിഫലം, പത്തിരട്ടിയാണ് പ്രതിഫലം. എത്രത്തോളം? അലിഫ് ലാം മീം എന്നതൊരക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലെ അലിഫ് ഒരക്ഷരമാണ്, ലാം ഒരക്ഷരമാണ്, മീം ഒരക്ഷരമാണ്. അപ്പൊ ഒരാൾ അലിഫ് ലാം മീം എന്നത് ഖുർആനിൽ നോദിയാൽ അയാൾക്ക് ലഭിക്കാനിരിക്കുന്നത് 30 പ്രതിഫലമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ഒരു പുസ്തകത്തിനും അവകാശപ്പെടാനാകാത്ത, ഒരു നോവലിനും അവകാശപ്പെടാനാകാത്ത, ഒരു ഒരു സാഹിത്യ പുസ്തകത്തിനും അവകാശപ്പെടാനാകാത്ത ഒരേ ഒരു അവകാശവാദം അത് അല്ലാഹുവിന്റെ കിതാബിന്റേതാണ്. ഒരു ദിവസമൊക്കെ എത്ര പത്രം വായിക്കുന്ന, 5 പൈസക്ക് ഉപകാരമില്ലാത്ത, അരിച്ചു പെറുക്കി മുക്കുമൂലൊക്കെ നോക്കി നാട്ടുവർത്തമാനങ്ങളും അന്താരാഷ്ട്ര ചർച്ചകളും ഒക്കെ നോക്കുന്നവരുണ്ട്. പക്ഷേ അവനവന്റെ ദുനിയാവും ആഖിറും ശുദ്ധീകരിക്കാൻ അല്ലാഹു തആല നൽകിയ കിതാബിനോട് മനുഷ്യരുടെ സമീപനം, നഊദുബില്ല, അല്ലാഹു തആല നമ്മളെ കാത്തിരിച്ചുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ ഓതുന്നവരുടെ പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഓതുന്നവരുടെ, നമ്മളെപ്പോഴും ഓതുക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ മഅാനി മനസ്സിലാക്കിക്കൊണ്ടോതലാണ്. ഇനി അതല്ല, ഒരാൾക്ക് അതിന്റെ മഅാനി അറിഞ്ഞില്ല, അയാൾക്ക് അത്രത്തോളം ഇൽമില്ല, അയാൾ സാധാരണഗതിയിൽ ഓതുകയാണ്. എന്നാലും عن ابي موسى الاشعري رضي الله عنه قال قال رسول الله صلى الله عليه وسلم مثل المؤمن الذي يقرا القران مثل الاطرجة ريحها طيب وطعمها طيب. قران പാരായണം ചെയ്യുന്ന ഒരു മുഅ്മിന്റെ ഉദാഹരണം മധുരനാരങ്ങ പോലെയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വ്യക്തി മധുരനാരങ്ങ പോലെയാണ്. അതിന്റെ വാസന സുഗന്ധമുള്ളതാണ്, അതിന്റെ രുചി, അത് കഴിക്കുന്നവർക്ക് തൃപ്തികരവുമാണ്. അല്ലാഹു ഈ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. വമഥലുൽ മുഅ്മിനി ലദീ ലാ യഖറഉൽ ഖുർആൻ മഥലുത് തംറതി ലാ റീഹ ലഹാ വതഉമുഹാ ഹുൽവൻ വതഉമുഹാ ഹുൽവൻ. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു സത്യവിശ്വാസിയുടെ ഉപമ, അത് കാരക്ക പോലെയാണ്. ഇതൊരു ഹൃദയമായിട്ട് നബി പഠിപ്പിക്കണ ഖുർആൻ ഓതാത്ത വിശ്വാസി. നമ്മളെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് ധാരാളം ആളുകൾ ഈ പറഞ്ഞ വിഭാഗത്തിലുണ്ടാകും. അല്ലാഹു ആ കൂട്ടം നമ്മളെ കാത്തിരിച്ചുമാറാകട്ടെ. ആൾക്ക് പദവിയുണ്ട്, ആള് മുഅ്മിനാണ്, പക്ഷെ അയാള് അശ്രദ്ധയാലോ തിരക്കിനാലോ അവഗണിക്കാണ് ഖുർആനിന്റെ പിറാത്തിന്. മറ്റു ചില ആയത്തുകളുടെ തഫ്സീർ അനുസരിച്ച് അതും അപകടമാണ്, അതും അപകടമാണ്.
അങ്ങനെ ഒരു മുഅ്മിനിന്റെ ഉപമ കാരക്ക പോലെയാണ്. കാരക്കക്ക് എന്തില്ല? വാസനയില്ല, പക്ഷെ അതിന്റെ രുചി തൃപ്തികരമാണ്. എന്നിട്ട് പിന്നെ നബി പറയാണ് മൂന്നാമത്തെ ഒരു കൂട്ടർ, അല്ലാഹു തആല ആ കൂട്ടത്തിലേക്ക് ഒരിക്കലും പോകാതിരിക്കാൻ റബ്ബ് തൗഫീഖ് ആക്കട്ടെ. വമഥലുൽ മുനാഫിഖി അല്ലദീ ലാ യഖറഉൽ ഖുർആൻ കമഥലിൽ ഹൻദലതി ലൈസ ലഹാ റീഹുൻ വതഉമുഹാ മുറുൻ. ഖുർആൻ പറയുന്ന ചെയ്യാത്ത കപട വിശ്വാസിയുടെ ഉപമ ആട്ടങ്ങ പോലെയാണ്, അതിന് വാസനയില്ല എന്നാൽ രുചിയാകട്ടെ കൈപ്പേറിയതുമാണ് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ 797-ാമത്തെ നമ്പർ ഹദീസായി ഉദ്ധരിക്കാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇതിൽ ഏതിലാണ് ഉൾപ്പെടുക? ഈ ശബ്ദം കേൾക്കുന്നിടത്തുള്ള വ്യത്യസ്ത പ്രായപരിധിയിൽപ്പെട്ട ഞാനും നിങ്ങളുമാകുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ആദ്യം പറഞ്ഞ വിശ്വാസിയിലാണോ, അതല്ല രണ്ടാമത് പറഞ്ഞ വിശ്വാസിയിലാണോ, അതോ മൂന്നാമത് പറഞ്ഞ മുനാഫിഖിലാണോ? നഊദു ബില്ലാ. അല്ലാഹു തആല കാക്കുമാറാകട്ടെ. വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. ഇനി അതെങ്ങനെ പാരായണം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ പാരായണം ചെയ്യൽ പുണ്യകരമാണ്, അവർക്കൊരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒരുപാട് മദ്ഹുകൾ അവരെ കുറിച്ച് അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. അഹ്ലുൽ ഖുർആൻ ആരാണ്? അഹ്ലുൽ ഖുർആൻ മുമ്പ് ഇതേ ഖുത്ബിമ്പറിൽ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഹും അഹ്ലുല്ലാഹി വഖാസ്സതുഹു, അവർ അള്ളാഹുവിന്റെ സ്വന്തക്കാരും പ്രത്യേകക്കാരുമാണ്, വിശുദ്ധ ഖുർആനിന്റെ അഹ്ലുകാർ. എങ്ങനെയാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടത്? ഉമ്മുന ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഥലുല്ലദീ യഖറഉൽ ഖുർആൻ വഹുവ ഹാഫിളുൽ ലഹു വഹുവ ഹാഫിളുൽ ലഹു മഅ സഫറത്തിൽ കിറാമിൽ ബററ. യാ അല്ലാഹ്, വിശുദ്ധ ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കി അത് പാരായണം ചെയ്യുന്നവർ സമാധരണീയരും പുണ്യാത്മാക്കളുമായവരുടെ കൂടെയാണ്. ഷറഹിൽ കാണാം, അൽ മലായിക്ക, മലക്കുകളുടെ കൂടെ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി കൃത്യമായി നിയമങ്ങൾ പഠിച്ച് അത് ശരിയായ രീതിയിൽ ഓതുന്നവരെ അല്ലാഹു തആല ആദരിക്കുകയാണ്. വമഥലുൽ ലദീ യഖറഉൽ ഖുർആന വഹുവ യതആഹദുഹു യതആഹദുഹു ഫഹുവ അലൈഹി ശദീദുൻ ഫലഹു അജ്രാൻ. എന്നാൽ പ്രയാസത്തോടെ തപ്പിത്തടഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതുന്നവന് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയും നബി പരിഗണിക്കുകയാണ്. കാരണം എന്താ അറിയോ? ആൾക്കറിയില്ല, എന്നിട്ടും അയാൾ പരിശ്രമിക്കുകയാണ്. എത്ര കൊല്ലം, എത്ര കൊല്ലം നടന്നാലോചിച്ചൊക്കെ ഈ ഹദീത്ത് വെച്ചിട്ട് ഇനി ഖുർആൻ പഠിക്കാതെ മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും വിചാരിക്കണ്ടെങ്കിൽ അത് മഹാബുദ്ധൻ. കാരണം ഈ ഖുർആനില് ഈ ഹദീസിൽ പറഞ്ഞെന്താ, തപ്പിത്തടഞ്ഞിട്ട് പ്രയാസപ്പെട്ടിട്ട് ഖുർആൻ ഓതാണ്. അങ്ങനെ എന്താ എന്നും പ്രയാസപ്പെട്ടാണ് ഖുർആൻ ഓതണ്ട? അല്ലല്ലോ, ഓരോ കൊല്ലം വ്യത്യാസം ഉണ്ടാകണ്ടേ? ഒന്നാമത്തെ വയസ്സിൽ ഖുർആൻ ഓതുന്ന പോലെയല്ലല്ലോ 10-ാമത്തെ വയസ്സിൽ, അതുപോലെയല്ലല്ലോ 20-ൽ, അതുപോലെയല്ലല്ലോ 30-ൽ. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാനും നിങ്ങളും എല്ലാ കാലവും ഈ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നത് പോലെ തന്നെയാണ് ഖുർആൻ ഓതുന്നതെങ്കിൽ കുറ്റം നമ്മുടേതാണ്. ഹദീസിൽ വന്നതിന്റെ ആശയം അതല്ല. 40 കൊല്ലായി അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളായിട്ട്, 40 കൊല്ലായി ഇപ്പോഴും ഖുർആൻ ഖുറാഫാത്തും ശിർക്കും ബിദഅത്തും നിറഞ്ഞ ആ കാലഘട്ടത്തിൽ ഏതുപോലെ തന്നെയാണ് ഓതുന്നതെങ്കിൽ എവിടെയാണ് പ്രിയമുള്ളവരെ പഴവ് പറ്റിയത് എന്ന് നമ്മളിത് മാറ്റുക. എന്തെല്ലാം നമ്മൾ മാറ്റണ്ട്, എന്തൊക്കെ നന്നാക്കണ്ട്, എന്തൊക്കെ ക്രമീകരിക്കണ്ട്, എന്തേ അള്ളാഹുവിന്റെ കിതാബിന്റെ തിലാവത്തും ഖിറാഅത്തും അതിന്റെ മഅാനിയുടെയും വിഷയത്തിൽ നമുക്ക് പാളിച്ചു വന്നത്, ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. പക്ഷെ അള്ളാഹു തആല അവരെ പരിഗണിക്കാണ്, നബി അവരെ പ്രത്യേകം പരിഗണിക്കാണ്. അങ്ങനെയും കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഓതുന്നവന് രണ്ട് പ്രതിഫലമുണ്ട്. അതിന്റെ ശറഹുകളിലേക്ക് പ്രവേശിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് പിന്നെ നബി പറയാണ്, ومجتمع قوم في بيت من بيوت الله يتلون كتاب الله ويتدارسونه بينهم الا نزلت عليهم السكينه وغشيتهم الرحمه وحفتهم الملائكه وذكرهم الله في من عنده صلى الله عليه وسلم. അല്ലാഹുവിന്റെ ഭവനങ്ങളായ അല്ലാഹുവിന്റെ മസ്ജിദുകളായ മസ്ജിദുകളിൽ ഒന്നിൽ വെച്ച്, ഏതെങ്കിലും ഒരു മസ്ജിദിൽ വെച്ച് ആളുകൾ ഒരുമിച്ച് കൂടുകയും അല്ലാഹുവിന്റെ കിതാബ് ഓതുകയും അവർ അന്യോന്യം അത് പഠിക്കുന്നതുമായാൽ പള്ളിയിൽ ഒരുമിച്ച് കൂടണം, എന്നിട്ട് പള്ളിയിൽ കിതാബ് വായിക്കണം,
ഇന്നലെ കിതാബ് റസൂലുള്ള പഠിപ്പിച്ചിട്ട് സ്വഹാബത്തും താബിഈങ്ങളും തബഈങ്ങളും മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുന്ന ഒരു സന്ദസ് ഒരു സദസ് ഒരു സന്ദർഭം ഉണ്ടായാൽ അവരുടെ മേൽ സക്കീനത്ത് വന്നിറങ്ങുകയും അഥവാ ശാന്തതയും സ്വസ്ഥതയും നിർവൃതിയും അവരുടെ മേൽ ഉണ്ടാവുകയും റഹ്മത്ത് അവരെ ആവരണം ചെയ്യുകയും മലക്കുകൾ അവരെ പൊതിയുകയും അല്ലാഹു സുബ്ഹാനഹു വതആല തന്റെ അടുത്തുള്ളവരിൽ വെച്ച് അവരെ സ്മരിക്കുകയും ചെയ്യും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹ് മുസ്ലിം 2699 നമ്പർ ഹദീസ്. യാ അല്ലാഹ്, ഇങ്ങനെ ഒരുമിച്ചിരുന്ന് പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരവസ്ഥാ വിശേഷമാണ് ഇന്ന് പല മുസ്ലിങ്ങളും നമ്മൾ കാണുന്നത്. നമ്മൾ വലിയ അനുഗ്രഹീതനാണ്. ഈ പള്ളിയെ കുറിച്ച് പറഞ്ഞാൽ ഈ പള്ളിയിൽ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ ചെറിയ മക്കൾക്ക് ഖുർആൻ തജ്വീദോടുകൂടി ഹിഫ്ലാക്കാനും ചെറിയ രീതിയിൽ അതിന്റെ മാന മനസ്സിലാക്കാനുള്ള സന്ദർഭമുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. അതേ പള്ളിയിൽ തന്നെ മുതിർന്ന ആളുകൾക്ക് വേണ്ടിയും ഖുർആൻ പഠിക്കാനുള്ള സംരംഭമുണ്ട്, സന്ദർഭമുണ്ട്. എന്നിട്ടും പരിഗണിക്കാത്തവരും മൈൻഡ് ചെയ്യാത്തവരും അസൗകര്യങ്ങൾ പറയുന്നവരുമായി നമ്മൾ മാറുന്നുണ്ടെങ്കിൽ നൗദുബില്ല ഒരു മടക്കം നമുക്കുണ്ട് എന്നതാണ് അവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏവരും ഒറ്റക്കൊറ്റക്കായി പോകുന്ന ലോകമുണ്ട്. അള്ളാഹുവിന്റെ കിതാബ് ആളുകൾക്ക് രക്ഷയാകുന്ന ചില നിമിഷങ്ങൾ ജീവിതത്തിൽ വരാണ്ട് ഇന്ന് പരിഗണിക്കാത്ത ഒന്നാളെ കല്ലു കടിക്കേണ്ടി വരും. യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. നബി കൈയൊഴിയും. ഈ ഖുർആനിനെ ഇവർ അഗണ്യമാക്കി തള്ളിക്കളഞ്ഞു. അല്ലാഹുവേ, ആയത്തിന്റെ തഫ്സീറുകളിൽ അഹ്ലു സുന്നത്തിന്റെ ഇമാമിങ്ങളായ മുഫസ്സിറുകൾ പറയുന്നു, അവർ ഖുർആൻ ഓതാത്തവരാണ്, ഖുർആൻ പഠിക്കാത്തവരാണ്, ഖുർആൻ ഹിഫ്ള ചെയ്യാത്തവരാണ്, ഖുർആനിൽ നിന്ന് ഹുക്മ സ്വീകരിക്കാത്തവരാണ്, ഖുർആനിനെ ഒരു ശിഫയുടെ മാർഗമായി സ്വീകരിക്കാത്തവരാണ്. ഹജ്റുൽ ഖുർആൻ, അവരാണ് ഖുർആനിനെ തള്ളിയവർ. മഹ്ജൂറ, അതിലൊന്നാമത് ഇന്ന് ജീവിച്ചിരിക്കുന്ന അഹ്ലു സുന്നത്തിന്റെ പണ്ഡിതന്മാരിൽപ്പെട്ട ശൈഖ് സാലിഹുൽ ഫൗസാൻ ഹഫിള്ളഹുല്ലാ അടക്കം തഫ്സീർ പറഞ്ഞത് ഖുർആൻ ഓതാത്തവർ നഹുദുവില്ല. എത്രത്തോളം ഗൗരവത്തിലും എടുക്കണം മക്കളെ. അള്ളാഹുവിന്റെ കിതാബിന്റെ വിഷയത്തിൽ നമ്മൾ എത്ര ജാഗ്രത കാണിക്കണം. മുതിർന്നവരെ സ്ത്രീകളെ നമ്മൾ എത്ര ജാഗ്രത കാണിക്കണം. ശരിക്ക് ഈ ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്നത് ഏറ്റവും ഉത്തമരായ ഒരു വിഭാഗത്തിന്റെ സിഫത്തായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുമിച്ചിരുന്ന് പഠിക്കുക അല്ലെങ്കിൽ ഖുർആൻ പഠിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സ്വഹീഹുൽ ബുഖാരിയിലെ 5027 നമ്പർ ഹദീസിൽ കാണാം. അൻ ഉസ്മാൻ റളിയല്ലാഹു തആല ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അനി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറയാണ് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവൻ ഉത്തമൻ അവൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്നാണ്. ഇന്ന അഫ്ളലക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്നത് മറ്റൊരു റിവായത്ത് ഇതിന്റെ തൊട്ടുതാഴെ കാണാം. ഷഫീഉന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും മികച്ചു നിൽക്കുന്നവൻ. ഏയ്, അവന് കേരളത്തിലെ ഏതെങ്കിലും എക്സാമിൽ ടോപ്പ് റാങ്കറായി കടന്നു വന്നവനല്ല, ഏതെങ്കിലും വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റാങ്ക് ഹോൾഡറായിട്ട് പാസ്സായതിനെ കുറിച്ചല്ല നബി പഠിപ്പിച്ചത്. പിന്നെ ആരെന്നറിയോ, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവത്തിലെടുക്കണം. നമ്മൾ ഏത് കോഴ്സ് പഠിക്കുകയാണെങ്കിലും ഹലാലും തയ്യീബുമായ ഏത് ജീവിത മാർഗത്തിലേക്ക് ഇറങ്ങണമെങ്കിലും നമ്മുടെ കൂടെ വിശുദ്ധ ഖുർആൻ ഉണ്ടാകണം. അല്ലാഹു അക്ബർ. നിരന്തരമായ ഖുർആൻ പാരായണം, നിരന്തരമായ ഖുർആൻ പാരായണം. വീട്ടിൽ, ബെഡ്റൂമിൽ, പൂമുഖത്ത്, വീടിന്റെ ഹാളിൽ, വീടിന്റെ സിറ്റ് ഔട്ടിൽ, നമ്മളിരിക്കുന്ന പള്ളിയിൽ, ഒഴിഞ്ഞു കിട്ടുന്ന സമയങ്ങളിൽ മുഴുവനും വിശുദ്ധ ഖുർആനിന്റെ നിരന്തരമായ പാരായണം അള്ളാഹുവിങ്കൽ നിന്ന് സക്കീനത്തിറങ്ങാൻ കാരണമാകും. മഹാനായ ബറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഖാല കാന റജുലുൻ യഖ്റഉ സൂറത്തുൽ കഹ്ഫ് وعنده فرس مربوط بشطنين فتغشته سحابة فجعلت تدور وتدنو وجعل فرسه ينفر منها. براء رضي الله تعالى عنه പറയാണ്, ഒരു സ്വഹാബി സൂറത്തുൽ കഹ്ഫ് ഓതുകയായിരുന്നു. സൂറത്തുൽ കഹ്ഫ് ശരിക്ക് ശ്രദ്ധിക്കണം, എവിടെയും പോകരുത്, ഇവിടെ ഉണ്ടാകണം. സൂറത്തുൽ കഹ്ഫ്, അദ്ദേഹത്തിന്റെ അടുക്കൽ രണ്ട് പിരിച്ച കയറുകളാൽ കെട്ടിയിട്ടൊരു കുതിരയും ഉണ്ടായിരുന്നു.
ഈ ഖുർആൻ ഓതുന്നതിനിടയിൽ ഉണ്ടായ കാഴ്ച എന്താണെന്നറിയോ? അദ്ദേഹത്തെ ഒരു മേഘം ഇങ്ങനെ പൊതിഞ്ഞു ആവരണം ചെയ്തു. അത് അദ്ദേഹത്തിന് അടുത്തേക്ക് വരികയായി. കുതിര അതിനനുസരിച്ച് വിറളി പൂണ്ടു. ഫലമ അസ്ബഹ അത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫദക്കറ ദാലിക ലഹു ഫഖാൽ, നേരം പുലർന്നപ്പോ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക സകീനതു തനസലത്തു ലിൽ ഖുർആൻ, തിൽക സകീനതു തനസലത്തു ലിൽ ഖുർആൻ, അത് ശാന്തിയാണ്, അത് ഖുർആൻ ഓതുന്നത് നിമിത്തം ഇറങ്ങി വന്നതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും സുവോളജിയും ബോട്ടണിയും ഹിസ്റ്ററിയും ജോഗ്രഫിയും മൈക്കോളജിയും മൈക്രോബയോളജിയും ഏതെങ്കിലും ശാസ്ത്രശാഖകളും പഠിപ്പിക്കുന്നിടത്ത് ഓഫർ ചെയ്തിട്ടില്ലാത്ത ഒരു ഓഫർ, അല്ലാഹുവിന്റെ ഖുർആൻ ഓതുന്നിടത്ത് റബ്ബുൽ ഇസ്സത്തിന്റെ പ്രവാചകർ പറഞ്ഞ ഓഫർ, തിൽക സകീന, സമാധാനം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സമാനമായ സംഭവം മറ്റു ചില ഹദീത്തുകളും കാണാം. മറ്റു ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീത്ത്, ആദരണീയരെ മലക്കുകൾ ഇറങ്ങി വരികയാണ് ഖുർആൻ ഓതുന്നതിന്റെ അടുത്ത്. പ്രിയുള്ളൊരു ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ്. റബ്ബ് നമ്മുടെ മനസ്സുകളെ വിശുദ്ധ ഖുർആനിലേക്ക് അടുപ്പിക്കുമാറാകട്ടെ. അൻ ഉസൈദ് ഇബ്നു ഹുദൈറിൻ ഖാല, സഹാബിയാണ് അദ്ദേഹം, പറയാ ഖാല ബൈനമ ഹുവ യഖ്റഉ മിനൽ ലൈൽ സൂറത്തൽ ബഖറ وفرسه مربوط عنده اذ جالت الفرس فسكت فسكتت فقرأ فجالت الفرس فسكت وسكتت الفرس ثم قرأ فجالت الفرس فانصرف وكان ابنه يحيى قريبا منها فاشفق ان تصيبه فلما اجتره رفع رأسه الى السماء حتى ما يراها فلما اصبح حدث النبي صلى الله عليه وسلم ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം, തന്റെ കുതിരയെ സമീപത്ത് കെട്ടിക്കൊണ്ട് രാത്രി അദ്ദേഹം സൂറത്തുൽ ബഖറ ഓതി നിസ്കരിക്കാൻ തുടങ്ങി. അപ്പോൾ കുതിര ചാടാൻ തുടങ്ങി, ഓത്തു നിർത്തിയപ്പോൾ കുതിരയും അടങ്ങി, പിന്നെയും ഓതാൻ തുടങ്ങി, അപ്പോഴും കുതിര ചാടാൻ തുടങ്ങി. അങ്ങനെ അവസാനം അദ്ദേഹം മൗനം പാലിച്ചു, കുതിരയും അടങ്ങി, വീണ്ടും അതുപോലെ ആവർത്തിച്ചു. അവസാനം നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു. അടുത്തിരിക്കുന്ന മകൻ യഹിയെ കുതിര ഉപദ്രവിച്ചേക്കുമോ ചവിട്ടിയേക്കുമോ അദ്ദേഹം ഭയപ്പെട്ടുപോയി. നിസ്കാരാനന്തരം ആ കുട്ടിയെ അവിടെ നിന്ന് എടുത്തു മാറ്റി ആകാശത്തേക്ക് തലയുയർത്തിയപ്പോൾ ആകാശം കാണാൻ സാധിക്കുന്നില്ല. നേരം പുലർന്നപ്പോ അദ്ദേഹം നബിയുടെ അടുക്കൽ ചെന്നിട്ട് വർത്തമാനം പറഞ്ഞു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുദൈറിന്റെ പുത്ര ഇനി ഓതിക്കൊള്ളുക, ഹുദൈറിന്റെ പുത്ര ഇനി ഓതിക്കൊള്ളുക. ഖാല ഫഅശ്ഫഖ്ത യാ റസൂലല്ലാഹ് അൻ തത്അ യഹ്യ വകാന മിൻഹ ഖരീബൻ فَرَفَعْتُ رَأْسِي فَانْصَرَفْتُ إِلَيْهِ فَرَفَعْتُ رَأْسِي إِلَى السَّمَاءِ فَإِذَا مِثْلُ الظُّلَّةِ فِيهَا أَمْثَالُ الْمَصَابِيحِ فَخَرَجَتْ حَتَّى لَا أَرَاهَا حُضَيْرُ بَرْنُ نَبِيِّهِ എന്റെ കുട്ടിയെ കുതിര ചവിട്ടുമോ എന്നായിരുന്നു എന്റെ ഭയം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓതാതിരുന്നതെന്ന്. അവൻ അതിന്റെ അടുത്തായിരുന്നു, ഞാൻ എന്റെ തല ഉയർത്തിനാണ്. ഈ ഒരു മേഘപടലം പോലെ എന്തോ ഒന്നും ഇറങ്ങി വന്നല്ലോ, ഞാൻ തലയുയർത്തി മേലിട്ട് നോക്കിയപ്പോൾ അവിടെ കുട പോലൊരു വസ്തു, വിളക്കുകൾ പോലുള്ള എന്തോ അതിൽ കാണുമാനുണ്ട് നബിയെ. അവിടെ നിന്ന് ഞാൻ പോന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതിനെ കണ്ടില്ല. ഖാല, അപ്പൊ നബി ചോദിച്ചു, വത്തതിരി മാതാക്ക, അതെന്താന്ന് എനിക്കറിയോ, എന്താണ് ഹുദൈർ അതെന്താന്ന് എനിക്കറിയോ. ഖാലല, ഹുദൈർ പറഞ്ഞില്ല. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ ഓതുന്നവരെ, വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്നവരെ, വിശുദ്ധ ഖുർആനിന്റെ അഹലുകാരെ, സന്തോഷിച്ചുകൊള്ളുക. ഇനിയും ഖുർആനിലേക്ക് കടന്നു വരാത്തവരുണ്ടെങ്കിൽ ഗൗരവത്തോടുകൂടി ഓർത്തുകൊള്ളുക. നബി പറഞ്ഞു, തിൽക്കൽ മലായിക്ക
ദനത് ലി സൗതിക വലൗ ഖറഅത ലഅസ്ബഹത് യൻദുറു നാസു ഇലൈഹ ലാ തതവറ മിൻഹും. അതെന്താണെന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചല്ലോ. അറിയില്ല എന്ന് പറഞ്ഞപ്പോ നബി ഹുദൈറിനോട് പറയാണ്, അത് മലക്കുകളാണ് ഹുദൈറേ, അത് മലക്കുകളാണ്. നിന്റെ ഖുർആൻ ഓത്ത് കേട്ട് അടുത്തു വന്നവരാണ് അവർ. നീ തുടർന്ന് ഓതിയിരുന്നുവെങ്കിൽ വിട്ടുപോകാതെ ആ മലായിക്കത്തുകൾ അവിടെ തന്നെ നിൽക്കുകയും ജനങ്ങൾ പ്രഭാതത്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുമായിരുന്നു. ആരെ? ഈ മലക്കുകളെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുമായിരുന്നു. അവരിൽ നിന്ന് അവർ അപ്രത്യക്ഷരാകുമായിരുന്നില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾ ഇറങ്ങി വരാൻ മാത്രം അനുഗ്രഹിക്കപ്പെട്ട അല്ലാഹുവിന്റെ കിതാബ് മാത്രല്ല പ്രിയമുള്ളവരെ, നിരവധി കാര്യങ്ങൾ ഹദീസുകൾ കാണാൻ പറ്റും. ചിലത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ അതിന്റെ ആളുകളോടൊപ്പം നാളെ ആഹാരത്തിൽ ഉണ്ടാകുന്നതാണ്. ആരുമില്ലാത്ത ലോകത്ത് സഹോദരൻ തന്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം, ഉമ്മയെ വിട്ട് വാപ്പയെ വിട്ട് മക്കൾ ഓടിപ്പോകുന്ന ദിവസം, ഇണയെ വിട്ട് ഇണകളും മക്കളെ വിട്ടിട്ട് രക്ഷിതാക്കളും ഓടിപ്പോകുന്ന ദിവസം ആരും ഉണ്ടാകില്ല. ഇന്ന് ഖുർആനോദം തടസ്സം മകനാണെങ്കിൽ ആ മകൻ ഉണ്ടാകില്ല. ഇന്ന് ഖുർആനോദം തടസ്സം ഇണയാണെങ്കിൽ അവൾ ഉണ്ടാകില്ല, അവനുണ്ടാകില്ല, വാപ്പയുണ്ടാകില്ല, ഉമ്മയുണ്ടാകില്ല. പക്ഷെ അന്നും കൂടെ ഉണ്ടാകുന്നത് അല്ലാഹുവിന്റെ ഖുർആനാണ്. ആരുമില്ലാത്ത ലോകത്തും കൂടെ ഉണ്ടാകുന്ന അല്ലാഹുവിന്റെ ഖുർആനാണ്. ബുറൈദത്തുബ്നോ അൽ ഹുസൈബ് അൽ അസ്ലമി റളിയല്ലാഹു തആലാ പറയുന്നു, നബി പറയുന്നതായി ഞാൻ കേട്ടുന്നാണ്. ഹദീത്ത് കുറച്ചധികം ഉണ്ട്, അതിന്റെ ഒരു ഭാഗത്ത് മാത്രം പറയാം. വഇന്നൽ ഖുർആന യൽഖാ സാഹിബ യൗമൽ ഖിയാമ ഹീന യൻഷഖു അൻഹു ഖബ്റുഹു കർജുലി സാഹിബ് ഫയഖൂലു ലഹു ഹൽ തഅരിഫുനി ഫയഖൂൽ മാ അഅരിഫുക. തീർച്ചയായിട്ടും ഖുർആൻ ഖിയാമത്ത് നാളിൽ ഖബർ പിളർന്നു വരുമ്പോൾ അതിന്റെ ആളുകളെ മെലിഞ്ഞു നിറം മങ്ങിയ ഒരു മനുഷ്യരെ പോലെ കണ്ടുമുട്ടും. ആര് കണ്ടുമുട്ടും? അള്ളാഹുവിന്റെ ഖുർആൻ, ഖുർആന്റെ അഹലുകാരെ കണ്ടുമുട്ടും. എന്താ പറയാ, മെലിഞ്ഞുണങ്ങിയ ആളുകളെ പോലെ. എന്നിട്ട് ഖുർആൻ അവരോട് ചോദിക്കും, ഖബർ പിളർന്നു വരുന്ന ആളുകളോട് ഖുർആൻ ചോദിക്കും, ഹൽ തഅരിഫുനി, നീ എന്നെ അറിയുമോ? ഫയഖൂലു, അപ്പൊ ഖബർ നിന്ന് പുറത്തു വരുന്ന ആള് പറയും, മാ അഅരിഫുക, ഞാൻ നിന്നെ അറിയുകയില്ല. ഫയഖൂൽ, അപ്പോൾ ഖുർആൻ പറയും, അന സ്വാഹിബുകൽ ഖുർആനു ല്ലദി ഇൽമഅതുക ഫിൽ ഹവാജിർ വഅസ്ഹർതു ലൈലക വഇന്ന കുല്ല താജിരിൻ മിൻ വറാഇ തിജാരതിഹി വഇന്നക അൽയൗമ മിൻ വറാഇ കുല്ല തിജാരതിൻ. അപ്പോൾ ആ ഖുർആൻ പറയും, പട്ടാ പകലിലും പാതിരാവിലും നീ ഉറക്കമഴിച്ചപ്പോഴും നിന്റെ ദാഹം ശമിപ്പിച്ച നിന്റെ കൂട്ടുകാരനായ ഖുർആനാകുന്നു ഞാൻ. ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുള്ള എന്റെ കിതാബാണ്. അവന്റെ മനസ്സ് കുളിർക്കുന്നത് അള്ളാഹുവിന്റെ ഖുർആന്റെ തിലാവത്തിലാണ്. അതല്ലാതെ മുസ്ലിം പേരുള്ള ഏതെങ്കിലും ഇന്റർനാഷണൽ അവാർഡുകൾ വാങ്ങിച്ച ഏതെങ്കിലും സൂഫി സംഗീതജ്ഞരുടെ പാട്ടുകളിലല്ല, അവരുടെ റഹ്മാനും റഹീമും വിളികളിലല്ല, അള്ളാഹുവിന്റെ കിതാബിലുള്ള റഹ്മാനും റഹീമും വിളിക്കുന്നിടത്താൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വായിക്കുന്നിടത്ത് കിട്ടാത്ത കുളിര് റഹ്മാനെ റഹീമേ എന്ന് പാട്ട് പാടുന്നിടത്ത് ഒരു മുസ്ലിമിന് കിട്ടിയാൽ അതിന്റെ പേരാണ് നിഫാഖ്. അത് അപകടമാണ്. വിശ്വാസിയുടെ മനസ്സ് കുളിർക്കുന്നത് അള്ളാഹുവിന്റെ കിതാബ് വായിക്കുമ്പോഴാണ്. എന്നിട്ട് പിന്നെ നബി പറയാണ്, ഖുർആൻ പറയുന്നതായിട്ട് ഏതൊരു വ്യാപാരിയും ഏതൊരു കച്ചവടക്കാരനും അവന്റെ കച്ചവടത്തിന്റെ പുറകിലായിരിക്കുന്നതാണ്. സുബ്ഹാനക്കയാൽ, വല്ലാത്തൊരു വാക്കാണ്. നിങ്ങൾക്കിത് മനസ്സിലാകുണ്ടാകുന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഏതൊരു കച്ചവടക്കാരനും അവന്റെ കച്ചവടത്തിന്റെ പുറകിലായിരിക്കും. തീർച്ചയായിട്ടും ഇന്നും നീ ഖബർ വിളർന്ന് പുറത്തേക്ക് വരുന്ന എന്നോടും നിങ്ങളോടും പറയേണ്ട വാക്കാണത്. ഇന്നു നീ എല്ലാ കച്ചവടത്തിന്റെയും പുറകിലായിരിക്കുന്നാണ്. ഫയോത്ത ഏതാണത്? അല്ലാ ഏതവന്റെ കച്ചവടം? ഖുർആനും തിരുസുന്നത്തുമാകുന്ന ജീവിതം. ഫയോത്ത അൽ മുൽക ബിയമീനി, എന്നിട്ട് അല്ലാഹു തആല അവന്റെ വലതു കൈയിൽ
ആധിപത്യവും, വൽ ഖുൽദ ബിശിമാലിഹി ഇടത് കൈയിൽ അനശ്വരത്വവും നൽകും. വയൂലഉ അല റാസിഹി താജുൽ വഖാർ, അവന്റെ തലയിൽ താജുൽ വഖാർ ഗാംഭീര്യത്തിന്റെ കിരീടം അണിയിക്കപ്പെടും. വയുക്സ വാലിദഹു ഹുല്ലതൈനി ലാ യുഖവ്വമു ലഹുമാ ലാ യുഖവ്വമു ലഹുമാ അഹ്ലു ദുനിയാ, അവന്റെ മാതാപിതാക്കൾക്ക് ഖുർആൻ പഠിച്ച, ഖുർആൻ ഹിഫ്ളാക്കിയ, ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്ത ഖുർആനിന്റെ അഹ്ലുകാരുടെ മാതാപിതാക്കൾക്ക് രണ്ട് ആഭരണങ്ങൾ അണിയിക്കപ്പെടും. ദുനിയാവിലുള്ളവർ ആ രണ്ടു പേരോടും വിലമതിക്കപ്പെടുകയില്ല. വിശുദ്ധ ഖുർആൻ പഠിച്ച മക്കളുടെ മാതാപിതാക്കൾക്ക് കിട്ടുന്ന ആദരവ് ഈ ദുനിയാവിന്, ഈ ദുനിയാവ് അതിനോടൊക്കുകയില്ല എന്നാണ്. നമ്മള് മക്കളെ ഖുർആൻ പഠിപ്പിക്കാത്തന്നെ എന്തറിയോ, ദുനിയാവ് പോകുമെന്ന് പഠിച്ചിട്ടാണ്, ദുനിയാവ് പോകുമെന്ന് പഠിച്ചിട്ട് മക്കളെ ഖുർആൻ പഠിപ്പിക്കാത്തവരോട് നബി പറയണെന്തറിയോ, ഈ ദുനിയാവ് ഈ ഉമ്മാക്കും ബാപ്പാക്കും ബദലാവൂല എന്നാണ്. എങ്ങനെ, എന്തേ പൊമ്മി വാപ്പി ചെയ്തു? ഒന്നും ചെയ്തില്ല, അവരവരുടെ മകനെ മകളെ ഖുർആൻ പഠിപ്പിച്ചു എന്ന് മാത്രമേ ചെയ്തുള്ളൂ. അല്ലാഹു അക്ബർ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ നിങ്ങളെ മക്കളെ, നമ്മൾ നമ്മളെ മക്കളെ ഏത് കോഴ്സ് പഠിപ്പിക്കുന്നു എന്നത് അവരുടെ ഭൗതിക ലോകവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഹലാലും തൊയ്യുമ്പോ ഏത് കോഴ്സ് പഠിപ്പിച്ചാലും അതിന്റെ കൂടെ അവരുടെ ദുനിയാവ് ആഹ്റും നന്നാക്കാൻ ഒരു കോഴ്സുണ്ട്. അത് അള്ളാന്റെ കിതാബാണ്, റസൂലുള്ളാന്റെ സുന്നത്താണ്, ഇസ്ലാമിക ശരീഅത്താണ്. അതവരെ പഠിപ്പിക്കണം. ഫയഖൂലാനി ബിമ ഖുസീന ഹാദാ, എന്നിട്ട് ആ വാപ്പമ്മ ചോദിക്കണ ചോദ്യമുണ്ട്, എനിക്കും നിങ്ങൾക്കത് ചോദിക്കാൻ പറ്റണം, എന്റെയും നിങ്ങളുടെയും മാതാപിതാക്കൾക്ക് അത് ചോദിക്കാൻ പറ്റണം ആഹ്റത്തിൽ. എന്താ ചോദ്യം എന്നറിയോ, ബിമ ഖുസീന ഹാദാ, ആ വാപ്പയും ഉമ്മയും ചോദിക്കാണ്, എന്തിനാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് ഇത് അണിയിക്കപ്പെട്ടത്, കാരണത്താലാണ് ഈ അനുഗ്രഹിക്കപ്പെട്ടത് ധരിക്കാൻ മാത്രം, എന്താണ് ഞങ്ങൾ ചെയ്തത്? ഫയുഖാൽ, അപ്പൊ അല്ലാഹു തആല അവരോട് പറയപ്പെടും, ബി അഖദി വലദികുമാ അൽ ഖുർആൻ, നിങ്ങളുടെ കുട്ടി ഖുർആൻ സ്വീകരിച്ചതിനാൽ, നിങ്ങളെ കുട്ടി ഖുർആൻ സ്വീകരിച്ചതിനാൽ, ഫുമ്മ യുഖാലു ലഹു ഇഖ്റ വസ്അദ് ഫീ ദറജിൽ ജന്നതി വഗ്റഫിഹാ, പിന്നീട് അവനോട് പറയപ്പെടും, നീ സ്വർഗ്ഗത്ത് ഖുർആൻ പാരായണം ചെയ്യുക, എന്നിട്ട് നീ സ്വർഗത്തിന്റെ പടികളും മുറികളും കയറി പോവുക. എത്രത്തോളം അറിയോ, ഈ ഖുർആൻ ക്രമമായി ഓതിക്കൊണ്ടിരിക്കുന്നിടത്തോളം, ഫഹുവ ഫീ സുഊദിൻ മാദാമ യഖ്റഉ ഹദ്ദൻ കാന ഔ തർതീലൻ, അവൻ സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്ന സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ഹിഫ്ളുള്ള ഒരു കുഞ്ഞാണ് നമ്മുടെ കുഞ്ഞെങ്കിൽ, അവൻ ഓതിപ്പോകുന്ന എത്രയാണ് ഉന്നതങ്ങൾ, അത്രയും ഉന്നതങ്ങളിലാണ് അവന്റെ സ്ഥാനമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ അനുസരിച്ച് അമലാക്കുന്ന ഒരു ജീവിതം നൽകി നമ്മയും നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും ഒക്കെ അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലകും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. اللهم صل وسلم على نبينا محمد. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിന്റെ അഹ്ലുകാരുടെ മഹത്വം വിശാലമാണ്. ആ ഖുർആനിന്റെ അഹ്ലുകാർ, ഖുർആനിനെ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവരുടെ മഹത്വം വിശാലമാണ്. ഒരു ഹദീസ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് വലിയ ഖൈറായിരിക്കും. മുത്തബി സുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്, നബി പറയുന്നതായിട്ട് ഞാൻ കേട്ടുന്നാണ്, ലാ ഹസദ ഇല്ലാ അലസ്നതൈൻ, രണ്ടാളുകളുടെ കാര്യത്തിലല്ലാതെ ഒരു മുസ്ലിമിന് ഒരിക്കലും അസൂയ വെക്കാൻ പാടില്ല. ഹസദ് എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത, തീ വിറക് തിന്നുന്നത് പോലെ അമലുകളെ തിന്നു തീർക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞ കാര്യമാണ്. ഹസദ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഉണ്ടാകാൻ അനുവദിക്കപ്പെട്ട കാര്യം എന്താ? രണ്ട് കാര്യം. ഒന്നെന്താണോ, റജുലുൻ ആതാഹുല്ലാഹുൽ കിതാബ വഖാമ ബിഹി ആനാ അല്ലൈൽ, ഒരാൾ അള്ളാഹു അവന് വിശുദ്ധ ഖുർആൻ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഖുർആൻ അവനെ പഠിപ്പിച്ചിട്ടുണ്ട്, ഖുർആന്റെ അഹ്ലുകാരനാണ് അവൻ. എന്നിട്ട് അവൻ എന്ത് ചെയ്യുന്നു? ഖുർആന്റെ അഹ്ലുകാരനാണ് അവൻ. അവനെന്താ ചെയ്യാ? ആ ഖുർആൻ രാത്രി സമയങ്ങളിലും പകൽ സമയങ്ങളിലും അത് ഓതിക്കൊണ്ട് അവൻ നിസ്കാരം നടത്തുന്നു. രണ്ടാമത്തെ ആളാരാണ്? വറജുലുൻ അഅതാഹുല്ലാഹു മാലൻ ഫഹുവ യതസദ്ദഖു ബിഹി അനാ അല്ലൈലി വന്നഹർ, രണ്ടാമത്തെ ആൾ അള്ളാഹുവിന് സമ്പത്ത് നൽകിയിട്ടുണ്ട്, എന്നിട്ടോ രാത്രിയും പകലിലും അവൻ അതിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. സഹീഹുൽ ബുഖാരി 5025 നമ്പർ ഹദീസ്.
പ്രിയമുള്ളവരെ, അസൂയ വെക്കാൻ ഒരു വിശ്വാസിക്ക് പറ്റിയത് ഈ രണ്ടാളുടെ കാര്യത്തിലാണ്. അപ്പൊ ഒരു ചെറിയ സംശയം കൂടി ഉണ്ടാവും. അസൂയ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശം എന്താച്ചാൽ, ഒരാൾ അവനെപ്പോലെ തനിക്കും ആയിത്തീരണമെന്ന ആഗ്രഹത്തോടുകൂടി പരിശ്രമം നടത്തുക എന്നതാണ്. അതല്ലാതെ അവന്റെ നന്മയിൽ അനിഷ്ടം കരുതുകയും അവനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതല്ല. കാരണം അറിയോ, ഒരു വായത്തോടെ ഞാൻ പറഞ്ഞുതരാം ഇൻഷാല്ലാ അവസാനിപ്പിക്കുന്ന അർത്ഥം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല എന്ന് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ ഹസദ ഇല്ലാ ഫിസ്നതൈനി رجل علمه الله القران فهو يتلوه انا الليل وانا النهار. രണ്ട് ആളുകളുടെ നിലപാടിൽ മാത്രമാണ് അസൂയാർഹം, അസൂയ വെക്കാൻ അവകാശമുള്ളത്. ഒരാൾക്ക് അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചു, അവൻ രാത്രിയിലും പകൽ സമയങ്ങളിലും അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇനി പറഞ്ഞ വാക്കുകൾ ശരിക്കും ശ്രദ്ധിക്കണം. ഫസമിഅഹു ജാറുൻ ലഹു ഫഖാല ലൈതനി ഊതീതു മിസ്ല മാ ഊതിയ ഫുലാനുൻ ഫഅമിൽതു മിസ്ല മാ യഅമലൂന. അങ്ങനെ ഈ ഓതിക്കൊണ്ടിരിക്കുന്ന തന്റെ അയൽവാസി അത് കേൾക്കുകയാണ്. ഈ ഓതിക്കൊണ്ടിരിക്കുന്നവന്റെ അയൽവാസി അത് കേൾക്കുമ്പോൾ അയാൾ ആഗ്രഹിച്ചു പോകുകയാണ്, റബ്ബിനോട് പ്രാർത്ഥിച്ചു പോകണം, അല്ലെങ്കിൽ അയാൾ മോഹിച്ചു പോകണം. എന്ത്, അയാൾ പറഞ്ഞു പോവുകയാണ്, ഇവന് ലഭിച്ചതുപോലെയുള്ള അറിവ് എനിക്കും ലഭിച്ചിരുന്നെങ്കിൽ എന്നവൻ പറഞ്ഞു പോകുന്നതാണ്. അതാണ് ഇവിടെ അസൂയയുടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുയെ, ഓനെ നീ ആലിമാക്കിയതുപോലെ എനിക്ക് ഇൽമു നൽകിയെങ്കിൽ, ആ കുട്ടീനെ നീ ആലിമാക്കിയതുപോലെ എനിക്ക് ഇൽമു, എന്റെ മക്കളെ ആലിമ്യങ്ങളാക്കിയെങ്കിൽ എന്നൊരാഗ്രഹം ഉണ്ടാവില്ല ഏതൊരു വാപ്പാക്കും ഒരുമാക്കും. അതേ ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ട്. അല്ലാതെ ഓനെ തകർക്കണം, ഓനെ നശിപ്പിക്കണം, ആ രീതിയിലുള്ള അസദിനെ കുറിച്ചല്ല ഇവിടെ ചർച്ച. സമാനമായി തന്നെയാണ് അതിന് താഴെ വരുന്ന സമ്പത്തിന്റെ വിഷയവും ഇവിടെ പറയുന്നത്. അയാൾക്ക് നൽകിയതുപോലെ സമ്പത്ത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാനും അവനെ പോലെ തന്നെ എന്തായിരുന്നു, രാവും പകലും അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുമായിരുന്നു. ഈ അസൂയ മാത്രമേ അനുവദിക്കപ്പെടൂ. നോക്കൂ, ഖുർആന്റെ അഹലുകാരുടെ വിഷയത്തിൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണ് എന്താ അസൂയ എന്നത്. വേറെ എവിടെ അസൂയ അനുവദിച്ചിട്ടില്ല. എത്ര മഹത്വമുള്ള കാര്യമാണ് അസൂയ അമലിന്റെ കാര്യത്തിൽ മാത്രം. അതുകൊണ്ട് പ്രിയുള്ളവരെ, നാം ഓതുക, നിരന്തരമായി നമ്മുടെ വീടുകളിൽ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക, നമ്മളുമായി ബന്ധപ്പെട്ടിടത്തൊക്കെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. ചെറിയ ഒരു കുറഞ്ഞ ഗ്യാപ്പ് നമുക്ക് കിട്ടണമെങ്കിൽ അവിടെയെങ്കിലും, ഇനി നമുക്ക് ഖുർആനും നിർത്തി ഓതാൻ പറ്റണില്ലേ, അതിന് പറ്റിയ സാഹചര്യം ഇല്ലേ, എന്നാൽ നമുക്ക് ഹിഫ്ളുള്ളതിൽ നിന്നെങ്കിലും നമ്മൾ ഓതുക. അങ്ങനെ ഖുർആനുമായി നിരന്തരമായൊരു ബന്ധം, എന്റെ കൽബ് ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ, അള്ളാഹു തആല പറഞ്ഞല്ലോ അവരെ കുറിച്ച് എന്താണ്, ഹും അഹ്ലുല്ലാഹി വഖാസതുഹു, അവരല്ലാന്റെ സ്വന്തക്കാരും പ്രത്യേകക്കാരുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ സ്വന്തക്കാരിലും പ്രത്യേകക്കാരിലും നമ്മേക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ അഇസ് അൽഇസ്ലാം വൽ മുസ്ലിമീൻ واذل الشرك والمشركين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين ولذكر الله اكبر والله يعلم ما تصنعون.